ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഗുരുവിന്റെ ശ്രീമദ് ഭാഗവതം ഹരേ കൃഷ്ണ. സസ്യരാധകവും ഗുരുവിന്റെ ശ്രീമദ് ഭാഗവതം ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാവ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഗുരുഭഗതാമഹ്യം ദദാതി സുദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സച്ചാദം സ ഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവസിതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സ ഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വിഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായ ദേവി കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര സാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. പ്രഭുപാദ് की जय, गुरु महाराज की जय. ताय गौर प्रेम मदेकबन्धु मत्सङ्गिन् मद्गुरु मन्महादना मन्निष्ठारगमद्भाग्या मदानन्दा नमस्तुते. ग्रंथराज श्रीमद् भागवतम की जय. प्रभुपाद की जय, गुरु महाराज की जय. निताय गौर प्रेम. हरे कृष्ण. श्रीमद् भागवतम सप्तम स्कंदम സപ്തമാധ്യായം ശ്ലോകം 1. ഏഴാം സ്കന്ധത്തിലെ 7-ാം അധ്യായത്തിലെ ശ്ലോകം 1 ആയിട്ട് നമുക്ക് ഇതിന്റെ സമ്മറി നോക്കാം. ഓക്കെ, എല്ലാവരും ഓണമൊക്കെ ആയിട്ട് അവരായിട്ട് ഇത്രകളൊക്കെ ആയിട്ട് തിരക്കാൻ തുടങ്ങി. നാളെ കലണ്ടർ പ്രകാരം വാമന പ്രാദേശിക വരുന്നത് അടുത്ത മാസത്തിലാണ്, സെപ്റ്റംബർ മാസത്തിലാണ് വരുന്നത്. സെപ്റ്റംബർ മാസം 23-ാം തീയതി അങ്ങനെയാണ് വാമന ഏകാദശി വരുന്നത്. വൈഷ്ണവ കലണ്ടറും മറ്റുള്ള മലയാളം കലണ്ടറും തമ്മിൽ പലപ്പോഴും വ്യത്യാസം വരാറുണ്ട്. പല കാര്യങ്ങളും അങ്ങനെ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വാമന ദ്വാദശിയായിട്ട് വരുന്നത് അടുത്ത സെപ്റ്റംബർ മാസത്തിലാണ്. എന്നാൽ സാധാരണ കേരളത്തിൽ മലയാള കലണ്ടർ പ്രകാരമാണ് ഓണമൊക്കെ ആഘോഷിക്കാതെ. നാളെയാണ് അങ്ങനെ. നാളെ തിരുവോണമായിട്ട് എന്താണ് അഭിപ്രായം? ക്ലാസ് വേണോ വേണ്ടിയോ എല്ലാം നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു. അപ്പൊ ഭൂരിഭാഗം അഭിപ്രായം നോക്കിയിട്ട് ചെയ്യാം. എല്ലാവരും മിസ്സൊക്കെ ആണെങ്കിൽ ക്ലാസ് വേണം. ക്ലാസ് എടുക്കാൻ പ്രഭുജി. ഹരേ കൃഷ്ണ.
എപ്പോ അപ്പൊ നമുക്ക് ശ്ലോകമൊക്കെ ചൊല്ലാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചൊല്ലണ്ട. ആ, നിങ്ങളവര് ക്ലാസ് പ്രഭുജി എടുക്കാം. എല്ലാ പ്രാവശ്യം ക്ലാസ് എടുക്കാറുണ്ട്. എല്ലാ അത് ക്ലാസ് എല്ലാ പ്രാവശ്യം നമ്മൾ എടുക്കലുണ്ട് പ്രഭുജി ക്ലാസ്. ആ, ഹരേ കൃഷ്ണ. ഓക്കെ വെക്കാം. അപ്പോൾ അതെ വൃത്തിയായിട്ടുള്ളവരൊന്നും ശ്ലോകം ചൊല്ലാൻ വരണമെന്നില്ല. അവര് ക്ലാസ് കേൾക്കും. ഓക്കെ, എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലതായിട്ട് തിരുവോണാശംസകളൊക്കെ. നമ്മളത് അവസാന ക്ലാസ് എടുക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ സമ്മറി നോക്കാം. നേരത്തെ അവസാനമായിട്ട് പ്രഹ്ലാദൻ ഇത്രയും എന്താ പറയുക, ഭഗവാനെ പറ്റിയിട്ടും ഭഗവാന്റെ സേവനങ്ങളെ കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ കൂട്ടുകാരൊക്കെ അത്ഭുതപ്പെട്ടു. ഇതെങ്ങനെ നമുക്കിതൊന്നും ചണ്ടാമർക്ക് നമുക്കിതൊന്നല്ല പഠിപ്പിച്ചു തന്നത് അല്ലെ? ഓ, നിനക്ക് ഇതൊക്കെ കിട്ടി, എവിടുന്ന് കിട്ടി? പ്രഹ്ലാദ് മഹാരാജ് പറയുന്നത് ഭഗവാന്റെ ശുദ്ധഭക്തനായിട്ടുള്ള നാരദ മുനിയിൽ നിന്നാണ് ഇതൊക്കെ കേട്ടിട്ടുള്ളത് അല്ലെ? അപ്പൊ അവർക്ക് കൂടുതൽ എന്താ ജിജ്ഞാസയായി, എങ്ങനെയാണ് ഇത് ലഭിച്ചിട്ടുള്ളത് അല്ലെ? നീ കൊട്ടാരം വിട്ട് വീടേക്ക് പുറത്തേക്ക് പോയിട്ടില്ല, ഞങ്ങളുടെ കൂടെ തന്നെ കളിക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യുന്നു, പഠിക്കുകയും ഒക്കെ ചെയ്യുന്നു, ഞങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട് അല്ലെ? അതുപോലെ തന്നെ നാരദ മുനി ഇങ്ങോട്ട് കൊട്ടാരത്തിലും വന്നിട്ടില്ല, പിന്നെ എങ്ങനെ ഈ വിദ്യ കരസ്ഥമാക്കി അല്ലെ? അതിനുള്ള ഉത്തരമാണ് ഈ അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇത് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് യുധിഷ്ഠിര മഹാരാജാവും നാരദ മുനിയും തമ്മിലുള്ള സംഭാഷണമായിട്ടാണ് ഇത് പഠിക്കുന്നത് അല്ലെ? അതുകൊണ്ട് തന്നെ ഇവിടെ നാരദ മുനി തന്നെയാണ് ഈ പ്രഹ്ലാദന് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞു. പ്രഹ്ലാദൻ അസുരന്മാരായിട്ടുള്ള കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, നാരദ മുനിയാണ് എനിക്കിത് ഉപദേശിച്ചത്. എന്നാൽ ഈ സന്ദർഭത്തില് നമുക്ക് യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ നാരദ മുനി തന്നെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമുക്കത് നോക്കാം. പ്രഹ്ലാദൻ അധ്യായം 7. പ്രഹ്ലാദൻ ഗർഭത്തിൽ വെച്ച് എന്ത് പഠിച്ചു? മാതാവിന്റെ ഗർഭത്തിലായിരുന്നപ്പോൾ തനിക്ക് എങ്ങനെയാണ് നാരദ മുനിയിൽ നിന്നും ഭാഗവത ധർമ്മം ശ്രവിക്കുവാൻ സാധിച്ചതെന്ന് ഈ അധ്യായത്തിൽ പ്രഹ്ലാദൻ ദൈത്യപുത്രന്മാരായ തന്റെ സഹപാഠികളുടെ സംശയം അകറ്റാൻ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. ഹിരണ്യകശിപു കഠിന തപസ്സനുഷ്ഠിക്കുന്നതിന് തന്റെ രാജ്യം വിട്ട് മന്ദരാജല പർവ്വതത്തിലേക്ക് പോയപ്പോൾ അസുരന്മാരെല്ലാം നാനാ വഴിക്ക് ചിതറിപ്പോയിരുന്നു. ഹിരണ്യകശിപുവിന്റെ പത്നി കയാതു ആ സമയത്ത് ഗർഭവതിയായിരുന്നു. അവൾ മറ്റൊരു അസുരന് കൂടി ജന്മം കൊടുക്കുവാൻ പോകുന്നുവെന്ന് തെറ്റായി ചിന്തിച്ച ദേവന്മാർ അവളെ തടവിലാക്കി. അവൾ പ്രസവിച്ചാൽ ഉടൻ ആ കുഞ്ഞിനെ വധിക്കുവാനായിരുന്നു അവരുടെ പദ്ധതി. അവർ കയാതുവിനെ സ്വർഗലോകത്തേക്ക് കൊണ്ടുപോവുകയും മാർഗമധ്യത്തിൽ നാരദമുനിയെ സന്ധിച്ചു. കയാതുവിനെ കൊണ്ടുപോകുന്നത് തടഞ്ഞ നാരദൻ ഹിരണ്യകശിപു തപസ് കഴിഞ്ഞ് മടങ്ങി വരുന്നത് വരെ സംരക്ഷിക്കുവാൻ അവളെ തന്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. നാരദമുനിയുടെ ആശ്രമത്തിൽ തന്റെ ഗർഭത്തിലെ ശിശുവിനെ സംരക്ഷണം നൽകണമെന്ന് കയാതു നാരദനോട് പ്രാർത്ഥിച്ചു. കുട്ടിയെ സംരക്ഷിക്കാമെന്ന് ഉറപ്പു നൽകിയ നാരദൻ അവൾക്ക് ആധ്യാത്മിക ജ്ഞാനം ഉപദേശിച്ചു. മാതാവിന്റെ ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ പ്രഹ്ലാദൻ നാരദമുനിയുടെ ഉപദേശങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ശ്രവിച്ചു. ആത്മാവ് എപ്പോഴും ഭൗതിക ശരീരത്തിൽ നിന്നും വേറിട്ടതാണ്. ജീവസത്തയുടെ ആത്മീയ രൂപത്തിന് യാതൊരു വ്യതിയാനവും സംഭവിക്കുന്നില്ല. ശരീരസങ്കല്പത്തിന് അതീതനായ ഏത് വ്യക്തിയും നിർമ്മലനാകയാൽ ആ വ്യക്തിക്ക് അതീന്ദ്രിയ ജ്ഞാനം സ്വീകരിക്കുവാൻ കഴിയും. ഈ അതീന്ദ്രിയ ജ്ഞാനം ഭക്തിയുത സേവനമാണ്. പ്രഹ്ലാദൻ മാതാവിന്റെ ഗർഭത്തിലായിരുന്നപ്പോൾ തന്നെ നാരദ മുനിയിൽ നിന്നും ഭക്തിയുത സേവനത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചു. ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശപ്രകാരം ഭഗവത് സേവനത്തിൽ വ്യാപൃതനാകുന്ന ഏത് വ്യക്തിയും വളരെ പെട്ടെന്ന് മോചിതനാവുകയും മായയുടെ പിടിയിൽ നിന്നും സ്വതന്ത്രനായി അജ്ഞതകളിൽ നിന്നും ഭൗതികാഭിലാഷങ്ങളിൽ നിന്നും വിടുതൽ നേടുകയും ചെയ്യും. ഭഗവാനെ ശരണം പ്രാപിക്കുകയും ഭൗതിക അഭിലാഷങ്ങളിൽ നിന്ന് മോചനം നേടുകയുമാണ് എല്ലാവരുടെയും കർത്തവ്യം. ഏതവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഒരുവന് ഈ പരിപൂർണത കൈവരിക്കാവുന്നതാണ്. ഭക്തിയുത സേവനം ഭൗതിക കർമ്മങ്ങളായ വ്രതം, തപസ്, നിഗൂഢ യോഗം, പുണ്യകർമ്മങ്ങൾ എന്നിവയൊന്നും ആശ്രയിക്കുന്നില്ല. അത്തരം ആസ്തികളൊന്നും ഇല്ലാതെ തന്നെ ഒരുവന് ഒരു വിശുദ്ധ ഭക്തന്റെ കാരുണ്യത്തിലൂടെ ഭക്തിയുത സേവനം നേടാൻ കഴിയും.
നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. അപ്പൊ എന്താ പറയുന്നത്, ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യത്തിലൂടെ ഭക്തിത സേവനങ്ങൾ നേടാനായിട്ട് സാധിക്കും, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു അല്ലെ. ഇതിന് ഏത് അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നെങ്കിലും ഒരുവനെ പരിപൂർണ്ണമാണ് അല്ലെ. പ്രഹ്ലാദ് എന്ന് പറഞ്ഞ ചെറിയ കുട്ടിയായിട്ട് അമ്മയുടെ ഗർഭപാത്രത്തിലാണുള്ളത് അല്ലെ. അവിടെ നിന്നാണ് ഈ ഭഗവാനെ കുറിച്ചും ഭക്തിത സേവനത്തെ കുറിച്ചും കേട്ടത്. യഥാർത്ഥത്തിൽ പറഞ്ഞു കൊടുത്തത് കയാതുവിനായിരുന്നു. കയാതു ഇതൊക്കെ കേട്ടിരുന്നു അല്ലെ. പിന്നീട് വീണ്ടും ഹിരണ്യകശിപുവിന്റെ അസോസിയേഷനിലായതോടെ ഇതൊക്കെ മറന്നുപോയി. എന്നാൽ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന പ്രഹ്ലാദ് മഹാരാജാവ് ഇതൊന്നും മറന്നില്ല. കേട്ടതൊക്കെ ജീവിതത്തില് പ്രാവർത്തികമാക്കുകയുണ്ടായി, പരിശീലിക്കുകയുണ്ടായി. ഓക്കെ, നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്ലോകം: ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏവം ദൈത്യസുതൈ പൃഷ്ടോ മഹാഭാഗവതോ അസുരഃ ഉവാച താൻ സ്മയമാനസ്താൻ സ്മരൻ മദനുഭാഷിതം. ശ്രീനാരദ ഉവാച ഏവം ദൈത്യസുതൈ പൃഷ്ടോ മഹാഭാഗവതോ അസുരഃ ഉവാച താൻ സ്മയമാനസ്താൻ സ്മരൻ മദനുഭാഷിതം. താൻ എന്നുള്ള ഒരു വേർഡ് മലയാളത്തിൽ അത് കൂടുതലായിട്ടുള്ള വന്നതാണെന്ന് ഇവിടെ കാണാൻ സാധിക്കും. സ്മരൻ, അവിടെ താൻ എന്നുള്ള ഒരു വേർഡ് വരുന്നില്ല. രണ്ടു പ്രാവശ്യം ആയതാണ്, റിപ്പീറ്റ് ആയതാണ്. ഇവിടെ താനുണ്ട്, വീണ്ടും അവസാനം. ഓക്കെ, ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, അത് ചൊല്ലുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മനസ്മാൻ സ്മരൻ എന്നാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏവം ദൈത്യസുതേ പൃഷ്ടോ മഹാഭാഗവതോ അസുരഃ ഉവാച താൻ സ്മരൻ മദനുഭാഷിതം. ശ്രീനാരദ ഉവാച ഏവം ദൈത്യസുതൈ പൃഷ്ടോ മഹാഭാഗവതോ അസുരഃ ഉവാച താൻ സ്മരൻ മദനുഭാഷിതം. ഓക്കെ, എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ അതെന്തോ റിപ്പീറ്റ് ആയി പോയതാണെന്ന് തോന്നുന്നു. ആ നടുവിലത്തെ ഒരു താനില്ല പോയത്, ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് അവിടെ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ശ്രീനാരദ ഉവാച ഏവം ദൈത്യസുതൈ പൃഷ്ടോ മഹാഭാഗവതോ അസുരഃ ഉവാച താൻ സ്മരൻ മദനുഭാഷിതം.
ശ്രീനാരദ ഉവാച ഏവം ദൈത്യസുതൈ പൃഷ്ടോ മഹാഭാഗവതോ അസുരഃ ഉവാച താൻ സ്മരൻ മദനുഭാഷിതം ഓക്കെ, അപ്പൊ ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ഞാനിവിടെ കേസർ വെക്കുന്നുണ്ട്. താൻ എന്നുള്ള ആ ഒരു വേർഡ് ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ അവിടെ അത് ചൊല്ലണ്ട, ചൊല്ലിപ്പോണം കേട്ടോ. ഓക്കെ, ഉവാച താൻ സ്മയ സ്മാൻഹ എന്നുള്ള ഒരാളായിട്ട് ചൊല്ലിക്കണം. अंबिका विश्वविद्यालय माताजी चोलिकोंडु। हरे कृष्ण। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री नारद उवाच एवं दैत्यसुतै पृष्टो महाभागवतो असुरः उवाच तान् समयमान स्मरन् मदनुभाषितम्। हरे कृष्ण प्रभुजी। हरे कृष्ण। पद्मावती माताजी चोलिकोंडु। हरे कृष्ण। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री नारद उवाच एवं दैत्यसुतै पृष्टो महाभागवतो असुरः उवाचस्तान् समयमान स्मरन् मदनुभाषितम्। हरे कृष्ण प्रभु। हरे कृष्ण। हरे कृष्ण प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री नारद उवाच एवं दैत्यसुतै पृष्टो महाभागवतो असुरः उवाच तान् स्मयमान स्मरन् मदनुभाषितम्। हरे कृष्ण प्रभुजी। हरे कृष्ण। रामचंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री नारद उवाच एवं दैत्यसुतै पृष्टो महाभागवतो असुरः उवाच तान् स्मरन् मदनुभाषितम्। हरे कृष्ण प्रभुजी। हरे कृष्ण प्रभु। सीतारामन माताजी चलो। हरे कृष्ण। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री नारद उवाच एवं दैत्यसुतै पृष्टो महाभागवतो असुरः उवाच तान् मनस्तान् स्मरन् मदनुभाषितम्। हरे कृष्ण प्रभुजी। हरे कृष्ण। पंकजाक्षी माताजी बोलो। हरे कृष्ण। हरे कृष्ण प्रभुजी प्रणाम। ओम नमो भगवते वासुदेवाय। श्री नारद उवाच एवं दैत्यसुतै पृष्टो महाभागवतो असुरः उवाच तान् स्मयमान स्मरन् मदनुभाषितम्। हरे कृष्ण प्रभुजी प्रणाम। हरे कृष्ण। राजी माताजी चलो। हरे कृष्ण। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच एवं दैत्यसुतै पृष्टो महाभागवतो असुरः उवाच तान् स्मयमान स्मरन् मदनुभाषितम्। हरे कृष्ण प्रभुजी। हरे कृष्ण। सरस्वती माताजी चलो। हरे कृष्ण। हरे कृष्ण प्रभुजी। चलो। ओम नमो भगवते वासुदेवाय। श्री नारद उवाच एवं दैत्यसुतै पृष्टो महाभागवतोऽसुरः उवाच तान्
താൻ സ്മയമാൻ സ്മരൻ മദനുഭാഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിദ്യനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏവം ദൈത്യസുതൈ പൃഷ്ടോ മഹാഭാഗവതോ അസുരഃ ഉവാച താൻ സ്മയമാനഃ സ്മരൻ മദനുഭാഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏവം ദൈത്യസുതൈ പൃഷ്ടോ മഹാഭാഗവതോ അസുരഃ ഉവാച താൻ സ്മയമാന സ്മരൻ മദനുഭാഷിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏവം ദൈത്യസുതേ പൃഷ്ടോ മഹാഭാഗവതോ അസുരഃ ഉവാച താൻ സ്മയമാന സ്മരൻ മദനുഭാഷിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏവം ദൈത്യസുതൈ പൃഷ്ടോ മഹാഭാഗവതോ അസുരഃ ഉവാച താൻ സ്മയമാൻ സ്മരൻ മദനുഭാഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏവം ദൈത്യസുതൈ പൃഷ്ടോ മഹാഭാഗവതോ അസുരഃ ഉവാച താൻ സ്മയമാനസ്താൻ സ്മരൻ മദനുഭാഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ കീർത്തനം ഭാവാർത്ഥം നോക്കാം. കീർത്തനം ഭാവാർത്ഥം. ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കീ ജയ്. നാരദ മുനി പറഞ്ഞു, പ്രഹ്ലാദൻ ദൈത്യ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ഒരു മഹാഭക്തനായിരുന്നു. ദൈത്യപുത്രന്മാരായ സഹപാഠികളാൽ അപ്രകാരം ചോദ്യം ചെയ്യപ്പെട്ടതിനെ തുടർന്ന് അവൻ എന്നാൽ പറയപ്പെട്ട വചനങ്ങൾ അനുസ്മരിച്ച് അവരോട് ഇപ്രകാരം മറുപടി. അവരിന്ന് മറ്റുള്ള അസുരന്മാരുടെ പുത്രന്മാരായിട്ടുള്ള സഹപാഠികൾ അല്ലെ, പ്രഹ്ലാദനോട് ചോദിക്കുകയുണ്ടായി, ഇതെങ്ങനെ സാധിച്ചു അല്ലെ, നീ ഇത് വെറുതെ പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്നതാണോ അല്ലെ? എന്നാൽ അവരുടെ ആ ഡൗട്ടൊക്കെ തീർത്ത് ക്ലിയർ ആക്കി കൊടുക്കുവാനായിട്ട് പ്രഹ്ലാദ് മഹാരാജാവ് എങ്ങനെയാണ് തനിക്ക് ജ്ഞാനം ലഭിച്ചത് എന്ന് പറഞ്ഞു. നാരദമുനിയുടെ പറയുന്നു, എന്നാൽ പറയപ്പെട്ട വചനങ്ങൾ അനുസ്മരിച്ച് അവരോട് ഇപ്രകാരം. നാരദമുനി എന്താണോ കയാതുവിന്റെ ഗർഭപാത്രത്തിൽ പ്രഹ്ലാദൻ അവിടെ കയാതുവിന്റെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ നാരദമുനി പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അല്ലെ, നാരദമുനിയെ കണ്ടിട്ടില്ല ഗർഭപാത്രത്തിൽ അകത്ത് വെച്ചിട്ടില്ല, കേട്ടത് മാത്രമേ. എങ്കിലും ആ മഹാമുനിയാണ് തന്റെ മാതാവിനെ സംരക്ഷിക്കുകയും മാതാവിന് ഉപദേശങ്ങളൊക്കെ നൽകിയിരിക്കുകയും ചെയ്യുന്നതെന്ന് പ്രഹ്ലാദ് മഹാരാജാവിന് അറിയാം അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. ആ ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് നരസിംഹ ഭഗവാൻ ഇനി അവതരിക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി നാരദമുനിക്കറിയാം അല്ലെ. അല്ലാതെ എങ്ങനെയാണ് ഒരു അസുരന്റെ പുത്രനായിട്ട് ജനിക്കാൻ പോകുന്നവൻ? അവൻ അസുരനല്ല, ഭഗവാന്റെ ഭക്തനാണ് എന്ന് പറഞ്ഞിട്ട് ആ ഇന്ദ്രനിൽ നിന്നും അവരെ രക്ഷിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ലേ. ഇന്ദ്രൻ തട്ടിക്കൊണ്ടുപോകുന്നതായിട്ടാണ് നമ്മൾ ഇതിന്റെ സമ്മറി വായിക്കുണ്ടായി. ഇന്ദ്രൻ കയാതുവിനെ തട്ടിക്കൊണ്ടുപോവുകയും അവളുടെ ഗർഭത്തിലിരിക്കുന്ന ആ ശിശുവിനെ കൊല്ലാനുമാണ് പ്ലാനിട്ടിരുന്നത്. എന്താണ്, ഇനിയും ഒരസുരൻ ഹിരണ്യകശിപുവിനെ, അവന്റെ പുത്രൻ എന്താണ്, ഹിരണ്യകശിപുവിനേക്കാളും ഇനി ഭയങ്കരനായിട്ടുള്ള അസുരനായിട്ട് വന്നാൽ ഞങ്ങൾക്കൊക്കെ വിഷമം ഉണ്ടാക്കും. അതുകൊണ്ട് അവനെ ഗർഭത്തിൽ വെച്ച് തന്നെ കൊല്ലാനായിട്ടായിരുന്നു ഭഗവത പ്ലാൻ അല്ലെ. അത് നാരദമുനി ഇല്ലാതാക്കുകയും അവരിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്തു അല്ലെ. അപ്പൊ ആ നാരദമുനി പറഞ്ഞു കൊടുത്തിട്ടുള്ള വാക്കുകളാണ് ഇപ്പോൾ ഗർഭപാത്രത്തിൽ വെച്ച് പ്രഹ്ലാദൻ കേട്ടിരിക്കുന്ന ആ വാക്കുകളാണ് ഇപ്പോൾ
ആ ദൈത്യ എന്താ പറയാ അസുരന്മാരുടെ പുത്രന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്നാണ് ഇവിടെ നാരദമുനി തന്നെ പറയുന്നത്. നാരദമുനി എന്താണോ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അതേ കാര്യം തന്നെയാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. നാരദമുനി തന്നെ നമുക്ക് യുധിഷ്ഠ മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന കൂടെ നമുക്ക് പറഞ്ഞിരുന്നു. ഓക്കെ. പ്രഹ്ലാദൻ മാതാവിന്റെ ഗർഭത്തിലായിരുന്നപ്പോൾ നാരദമുനിയുടെ ഉപദേശങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഗർഭത്തിലെ ഭ്രൂണം എങ്ങനെയാണ് നാരദമുനിയുടെ വാക്കുകൾ കേട്ടതെന്ന് ഒരുവന് ഊഹിക്കാനേ കഴിയില്ല. പക്ഷേ ഇത് ആധ്യാത്മിക ജീവിതമാണ്. ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതിയെ ഒരു ഭൗതികാവസ്ഥയ്ക്കും തടസ്സപ്പെടുത്തുവാൻ കഴിയില്ല. ഇതിനെ അഹേതുകി അപ്രതിഹത എന്ന് വിളിക്കുന്നു. ആധ്യാത്മിക ജ്ഞാനസ്വീകരണം ഒരിക്കലും ഒരു ഭൗതികാവസ്ഥയിലും തടസ്സപ്പെടുകയില്ല. പ്രഹ്ലാദൻ കുട്ടിക്കാലത്ത് തന്നെ തന്റെ കൂട്ടുകാർക്ക് ആധ്യാത്മികമായ അറിവുകൾ പറഞ്ഞു കൊടുത്തു. തീർച്ചയായും അവ ഫലപ്രദങ്ങളായിരുന്നു. അവർ കുട്ടികളായിരുന്നെങ്കിൽ പോലും. പ്രഭുപാദ് രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദുവാച പിതരി പ്രസ്ഥിതേ അസ്മാകം തപസേ മന്ദരാചലം യുദ്ധ്യോദമം പരം ചക്രൂ വിബുധാദാനവാൻ പ്രതി. ശ്രീ പ്രഹ്ലാദുവാച പിതരി പ്രസ്ഥിതേ അസ്മാകം തപസേ മന്ദരാചലം യുദ്ധോദ്യമം പരം ചക്രോ വിബുധാദാനവാൻ പ്രതി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ശാരദാ ശുഭസ്മൃതി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഭഗവതേ വാസുദേവായ. പ്രഹ്ലാദ ഉവാച പിതരി പ്രസ്ഥിതസ്മാകം തപസേ മന്ദരാജലം യുദ്ധോദ്യമം വരം ചക്രോ വിബുധാദാനവാൻ പ്രതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദ ഉവാച പിതരി പ്രസ്ഥിതേ അസ്മാകം തപസേ മന്ദരാചലം യുദ്ധോദ്യമം പരം ചക്രോർ വിബുധാദാനവാൻ പ്രതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभुजी. प्रणाम प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. श्री प्रह्लाद उवाच पितरीं प्रसीदे स्माकं तपसे मन्दराचलं युध्योदमं परं चक्र विबुधां दानवान् प्रति. हरे कृष्ण प्रभुजी. हरे कृष्ण. पद्मावती माताजी चलुന്നു. हरे कृष्ण. हरे कृष्ण प्रभुजी. हरे कृष्ण. श्री प्रह्लाद उवाच पितरि प्रस्थिते अस्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर्विबुधा दानवान् प्रति. हरे कृष्ण प्रभुजी. रत्ना सिस्टर माताजी चलुന്നു. माताजी. हरे कृष्ण. रत्ना सिस्टर माताजी. हरे कृष्ण. ओके. श्रीजा दिनेश माताजी चलुന്നു. हरे कृष्ण. श्री प्रह्लाद उवाच पितरि प्रस्थिते अस्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर्विबुधादानवान् प्रति. हरे कृष्ण. हरे कृष्ण. माताजी को चलना പറ്റുമ്പോൾ ചൊല്ലിക്കൊള്ളു. മാതാജി മാതാജി അനിതവും മാരിറ്റി ചൊല്ലിക്കൊള്ളു. ഹരേ ഇല്ല പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി കേൾക്കാൻ പറ്റുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ചൊല്ലിക്കൊള്ളു. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय. श्री प्रह्लाद उवाच पितरि प्रस्थिते अस्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर्विबुधादानवान् प्रति. हरे कृष्णा प्रभु जी. हरे कृष्ण.
शोभा विजयमाताजी हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच पितरि प्रस्थिते अस्माकं तपसे मन्दराचलं विद्योतमं परं चक्रुर्विबुधा दानवान् प्रति। हरे कृष्ण प्रभु जी। हरे कृष्ण। सुंदर माताजी हरे कृष्ण। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच पितरि प्रस्थिते अस्माकं तपसे मन्दराचलं उद्योतमं परं चक्रुर्विबुधा दानवान् प्रति। हरे कृष्ण प्रभु जी। हरे कृष्ण। बिंदुसिका माताजी हरे कृष्ण हरे प्रभु जी। कृष्ण। ओम हरे नमो कृष्ण। भगवते वासुदेवाय। श्री प्रह्लाद उवाच पितरि प्रस्थिते स्माकं तपसे मन्धराचलं युद्धोद्यमं परं चक्रुर्विबुधा दानवान् प्रति। हरे कृष्ण प्रभु जी। हरे कृष्ण। मंगल जी दर्शन माताजी हरे कृष्ण कृष्ण। प्रभु जी प्रणाम। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच पितरि प्रस्थिते अस्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर्विबुधा दानवान् प्रति। थैंक यू प्रभु। हरे कृष्ण। हरे कृष्ण। हरे कृष्ण। सावित्री वैश्य दर्शन माताजी हरे कृष्ण। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच पितरि प्रस्थिते अस्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर्विबुधा दानवान् प्रति। हरे कृष्ण प्रभु जी। हरे कृष्ण. ഓക്കെ രത്നശശിധർ മാതാജി ചൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ ചൊല്ലിക്കൊടുക്കുന്നു. എന്താ നേരത്തെ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട് കേൾക്കുന്നുണ്ടായിട്ടാ. ചൊല്ലിക്കൊടുക്കും. ആ ശരി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। पितरि श्री प्रह्लाद उवाच पितरि प्रस्थितो अस्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर्विविधो दानवान् प्रति। हरे कृष्ण प्रभु जी। प्रणाम। ഹരേ കൃഷ്ണ. ഗോപാലൻ മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ ചൊല്ലി. ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच पितरि प्रस्थिते अस्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर्विबुधा दानवान् प्रति। हरे कृष्णा प्रभु जी। हरे ഹരേ कृष्णा। കൃഷ്ണ. ഹരേ കൃഷ്ണ. യതിയാചാര്യ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच पितरि प्रस्थिते अस्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर् विबुधा दानवान् प्रति। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच पितरि प्रस्थिते स्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर्विबुधा दानवान् प्रति। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ओम ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच पितरि प्रस्थिते स्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर्विबुधा दानवान् प्रति। हरे कृष्णा प्रभु जी प्रणाम। हरे कृष्ण. गीताटी माताजी हरे कृष्णा प्रभु जी। प्रणाम प्रभु जी। प्रणाम. ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच पितरि प्रस्थिते अस्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर्विबुधा दानवान् प्रति। हरे कृष्णा प्रभु जी। हरे कृष्ण. जय माताजी. हरे कृष्ण. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच पितरि प्रस्थिते स्माकं तपसे मन्दराचलं युद्धोद्यमं परं चक्रुर्विबुधा दानवान् प्रति। हरे कृष्ण प्रभु जी। हरे कृष्ण. हरे कृष्ण. माही माताजी
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീപ്രഹ്ലാദുവാച പിതരി പ്രസ്ഥിതേ സ്മാകം തപസേ മന്ദരാചലം യുദ്ധോദ്യമം പരം ചക്രു വിബുദ്ധാ ഭാവനാൻ പ്രതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഹ്ലാദൻ പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് ഹിരണ്യകശിപു കഠിന തപസ്സനുഷ്ഠിക്കുന്നതിന് മന്ദരാചല പർവ്വതത്തിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഇന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ദേവന്മാർ യുദ്ധത്തിലൂടെ എല്ലാ അസുരന്മാരെയും കീഴടക്കുന്നതിന് ശ്രമം നടത്തുകയുണ്ടായി. സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. പിപീലികൈരഹിരിവ ദിഷ്ട്യാ ലോകോപദാപന പാപേന പാപോ അപശ്യതി വദന്തോ വാസവാദയഃ. പിപീലികൈരഹിരവ ദിഷ്ട്യാ ലോകോപദാപനഃ പാപേന പാപോ അപശ്യതി വദന്തോ വാസവാദയഃ. ആ കഷ്ടം ലോകത്തെ മുഴുവൻ ദുരിതങ്ങളിലാക്കിയ ഹിരണ്യകശിപു ഇപ്പോൾ ചെറിയ ഉറുമ്പുകളാൽ ഭക്ഷിക്കപ്പെടുന്ന സർപ്പത്തെ പോലെ സ്വപാപങ്ങളുടെ പ്രതികരണങ്ങളാൽ പരാജയപ്പെടാൻ പോകും എന്ന് പറഞ്ഞുകൊണ്ട് ദേവന്മാർ ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ അസുരന്മാർക്കെതിരെ യുദ്ധത്തിനൊരുങ്ങി. ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമതിബലോദ്യോഗം നിശമ്യാസുരയൂഥപാഃ പദ്യമാനാസുരൈർവീതാ രുദ്രുഃ സർവതോ ദിശം. കളത്രപുത്രമിത്രാപ്താൻ ഗൃഹാൻ പശുപരിച്ഛതാൻ നാവേശ്യമാണസ്ത്വരിതഃ സർവേ പ്രാണപരീത്സവഃ. തേഷാമതിബലോദ്യോഗം നിശമ്യാസുരയൂഥപഃ പദ്യമാനസുരൈർവിദാ രുദ്രുഃ സർവതോ ദിശം. കളത്രപുത്രമിത്രാപ്താൻ ഗൃഹാൻ പശുപരിച്ഛതാൻ നാവേശ്യമാണസ്ത്വരിതഃ സർവേ പ്രാണപരീത്സവഃ. അസുരമുഖ്യന്മാർ ഒന്നിനു പിറകെ ഒന്നായി വധിക്കപ്പെട്ടപ്പോൾ ദേവന്മാരുടെ അത്ഭുതപൂർവമായ ഉദ്യമം കണ്ട് ദൈത്യന്മാർ നാനാദിശകളിലേക്കും ചിതറി പലായനം ചെയ്തു. എങ്ങനെയും ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിച്ച അവർ ഭവനങ്ങളും പത്നിമാരെയും സന്താനങ്ങളെയും വളർത്തുമൃഗങ്ങളെയും ഗൃഹോപകരണങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഒളിച്ചോടുകയായിരുന്നു. ആറാമത്തെ ശ്ലോകം. വെലുംബൻ രാജശിബിരം മമ രാജയകാംക്ഷിണഃ ഇന്ദ്രസ്തു രാജമഹിഷീം മന്ദരം മമ ജാഗൃഹീത്. വെലുംബൻ രാജശിബിരാം മമ രാജയകാംക്ഷിണഃ ഇന്ദ്രസ്തു രാജമഹിഷീം മാതരം മമ ജാഗൃഹീത്. വിജയികളായ ദേവന്മാർ ഹിരണ്യകശിപുവിന്റെ കൊട്ടാരം കൊള്ളയടിക്കുകയും അതിലുണ്ടായതെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ദേവേന്ദ്രൻ രാജ്ഞിയായിരുന്ന എന്റെ മാതാവിനെയും പിടികൂടി. പ്രഹ്ലാദ് മഹാരാജ് പറയുന്ന തന്റെ മാതാവിനെ ദേവന്മാരെ പിടിച്ചു കൊണ്ടുപോയി. ഏഴാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നീയമാനാം വയോദിഗ്നാം ദ്രുതദീം പുരരീം യദൃച്ഛയ ആഗതസ്തത്ര ദേവർഷിർദൃശേപതി. നീയമാനാം വയോദിഗ്നാം ദ്രുതദീം പുരരീമിവ യദൃച്ഛയാഗതസ്തത്ര ദേവർഷിർദൃശേപതി. ദേവന്മാർ കൊണ്ടുപോകുമ്പോൾ ഒരു കഴുകനാൽ റാഞ്ചപ്പെട്ട കുരരിപ്പക്ഷിയെ പോലെ
ഭയചകിതയായി അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. ആ സമയത്ത് യാദൃശ്ചികമായി അതുവഴി വന്ന് ദേവർഷി നാരദൻ അവളെ ആ അവസ്ഥയിൽ കണ്ടു. 8ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രാഹനൈനാം സുരപദേ നേതുമർഹസ്യ നാഗസം മുഞ്ച മുഞ്ച മഹാഭാഗാ സതീം പരപരിഗ്രഹം പ്രാഹനൈനാം സുരപദേ നേതുമർഹസ്യ നാഗസം മുഞ്ച മുഞ്ച മഹാഭാഗാ സതീം പരപരിഗ്രഹം. നാരദമുനി പറഞ്ഞു, അല്ലയോ സുരപദേ, ഈ സ്ത്രീ തികച്ചും പാപരഹിതയാണ്. നീ ഇവരെ ഇങ്ങനെ നിഷ്കരുണം വലിച്ചഴിച്ചു കൊണ്ടുപോകരുത്. അല്ലയോ മഹാഭാഗ്യവാനെ, പതിവ്രതയായ ഈ സ്ത്രീ മറ്റൊരാളുടെ പത്നിയാണ്. നീ ഇവരെ ഉടനെ വിട്ടയക്കണം. ഇന്ദ്രൻ പറയുന്നതാണ് 9ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ആസ്തേസ്യ ജഠരേ വീര്യമവിഷ്യഹം സുരദ്വിഷഃ ആസ്യതാം യാവത് പ്രസവം മോക്ഷ്യ അർത്ഥപദവീം ഗതഃ. ശ്രീന്ദ്ര ഉവാച ആസ്തേസ്യ ജഠരേ വീര്യമവിഷ്യഹം സുരദ്വിഷഃ ആസ്യതാം യാവത് പ്രസവം മോക്ഷ്യ അർത്ഥപദവീം ഗതഃ. ദേവേന്ദ്രൻ മറുപടി പറഞ്ഞു, ഈ സ്ത്രീയുടെ ഗർഭത്തിൽ മഹാസുരനായ ഹിരണ്യകശിപുവിന്റെ ബീജമാണുള്ളത്. അതുകൊണ്ട് ആ കുട്ടിയെ പ്രസവിക്കുന്നത് വരെ ഇവർ ഞങ്ങളുടെ നിരീക്ഷണത്തിൽ കഴിയട്ടെ. അത് കഴിയുമ്പോൾ ഞങ്ങൾ ഇവളെ മോചിപ്പിക്കാം. കയാതുവിന്റെ ഗർഭത്തിൽ മറ്റൊരു അസുരൻ, മറ്റൊരു ഹിരണ്യകശിപുവാണ് വളരുന്നത് എന്ന് ചിന്തിച്ച് സ്വർഗാധിപതി ഇന്ദ്രൻ അവരെ തടങ്കിലാക്കാൻ തീരുമാനിച്ചു. പ്രസവിച്ച് ഉടനെ കുട്ടിയെ കൊന്നതിന് ശേഷം അവരെ വിട്ടയക്കാനായിരുന്നു ഇന്ദ്രന്റെ ആലോചന. പ്രഭുപാദ് കീ ജയ്. മാതാജി മത്സരം വൈകിപ്പോയേ. ഓക്കെ, മാതാജി ചൊല്ലിക്കൊടുക്കും കഴിഞ്ഞ ദിവസവും. ഹരേ കൃഷ്ണ. മത്സരം മാതാജി ചൊല്ലിക്കൊടു. ഈ ഒരു ശ്ലോകം ചൊല്ലിക്കൊടു. 9ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. ശ്ലോകം ചൊല്ലാനല്ലേ കയ്യെടുക്കുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഓക്കെ മാതാജി നെറ്റ്വർക്ക്. ഹരേ കൃഷ്ണ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം ഭംഗും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ. അപ്പൊ നാരദമുനി ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. അതുപോലെ തന്നെ പ്രഹ്ലാദ് മഹാരാജാവും ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. ഒരു ശുദ്ധഭക്തൻ മറ്റൊരു ശുദ്ധഭക്തനെ കുറിച്ചിട്ട് പറയുന്നതാണ്. പഠിച്ചു 12 മഹാജനങ്ങളുടെ വിരുന്നാണ്.
നാരദനും പ്രഹ്ലാദനും ഒക്കെ തന്നെ. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ നാരദ മുനി പറഞ്ഞു കൊടുത്തിട്ടുള്ള ഉപദേശങ്ങളാണ് ഈ പ്രഹ്ലാദ് മഹാരാജാവിനെ ഇത്രയും ഭക്തിയിൽ പുരോഗതി ഉണ്ടാക്കിയിട്ടുള്ളത്. തന്റെ യഥാർത്ഥ ഗുരു ഈ ശണ്ടാമർക്കയല്ല, നാരദമുനിയാണ് നേരത്തെ പറയുന്നത്. അപ്പൊ അതേ ഗുരുവായിട്ടുള്ള നാരദമുനി തന്നെയാണ് ഇപ്പോൾ ആ പ്രഹ്ലാദിനെ കുറിച്ചിട്ട് യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മഹാഭാഗവതോ അസുരഹ. അസുര കുടുംബത്തിലാണ് ജനിച്ചിട്ടുണ്ടെങ്കിലും പ്രഹ്ലാദ് മഹാരാജ മഹാഭാഗവത, ഭഗവാന്റെ ശുദ്ധ ഭക്തൻ, ശ്രേഷ്ഠ ഭക്തനാണ്. നാരദമുനി പറഞ്ഞു, പ്രഹ്ലാദൻ ദൈത്യ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ഒരു മഹാഭക്തനായിരുന്നു. ദൈത്യപുത്രന്മാരായ സഹപാഠികളാൽ അപ്രകാരം ചോദ്യം ചെയ്യപ്പെട്ടതിനെ തുടർന്ന് അവൻ എന്നാൽ പറയപ്പെട്ട വചനങ്ങൾ അനുസ്മരിച്ച് അവരോട് ഇപ്രകാരം. കയാതുവിന്റെ ഗർഭത്തിൽ കിടക്കുമ്പോഴേ എന്തൊക്കെയാണോ നാരദമുനിയിൽ നിന്നും കേട്ടിട്ടുള്ളത് അത് ഓർമ്മിച്ചുകൊണ്ട് അവരോട്, അസുരന്മാരായിട്ടുള്ള മക്കളായിട്ടുള്ള കൂട്ടുകാരോട് അവരുടെ ചോദ്യത്തിനുള്ള മറുപടി പറയുകയുണ്ടായിരുന്നു. തുടർന്ന് ഭാഗത്ത് പറഞ്ഞു, പ്രഹ്ലാദൻ മാതാവിന്റെ ഗർഭത്തിലായിരുന്നപ്പോൾ നാരദമുനിയുടെ ഉപദേശങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഗർഭത്തിലെ ഭ്രൂണം എങ്ങനെയാണ് നാരദമുനിയുടെ വാക്കുകൾ കേട്ടതെന്ന് ഒരുവന് ഊഹിക്കാനേ കഴിയില്ല. ഇത് പറയുന്നത് പ്രഹ്ലാദൻ മാതാവിന്റെ ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ നാരദമുനിയുടെ ഉപദേശങ്ങൾ കേട്ടിരുന്നു അല്ലെ. അതുകൊണ്ടാണ് ശണ്ട അമർക്ക പറഞ്ഞിട്ട് ഇതൊന്നുമല്ല യഥാർത്ഥ ജ്ഞാനം അല്ലെ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ 5 വയസ്സുള്ള കുട്ടി പറയുകയുണ്ടായി, ഇതല്ല നമുക്കൊക്കെ വേണ്ടുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഇതല്ല. എവിടുന്ന് പഠിച്ചു? അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ വെച്ച് പഠിച്ചിട്ടുണ്ട് എന്ന് പ്രഭുപാദർ പറയുന്നു. ഇത് എങ്ങനെയാണ്, ഗർഭത്തിലെ ഭ്രൂണം എങ്ങനെയാണ് നാരദമുനിയുടെ വാക്കുകൾ കേട്ടതെന്ന് ഒരുവന് ഊഹിക്കാനേ കഴിയില്ല. ശ്രീമദ് ഭാഗവതത്തിലെ 3-ാമത്തെ സ്കന്ധത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, കപിലദേവൻ ദേവഹുതിക്ക് ഉപദേശങ്ങളൊക്കെ നൽകുന്നു അല്ലെ. അതില് ഒരു ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയെ കുറിച്ചിട്ടൊക്കെ പറയും. ഇന്നത്തെ ആധുനിക മെഡിക്കൽ സയൻസിന് പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അതിൽ പറയും അല്ലെ. ഓരോരോ അവയവങ്ങൾ വളരുന്നതിനെ കുറിച്ചിട്ടും ഓരോ മാസത്തിലുമുള്ള ആ കുട്ടിയുടെ അവസ്ഥയെ കുറിച്ചിട്ടൊക്കെ കപിലദേവൻ വളരെ വിശദമായി. അപ്പൊ അതിൽ പറയുന്നു, ഗർഭശിശുവിന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും കേൾക്കാനും ഒക്കെ സാധിക്കുമെന്നുള്ള കാര്യം. എന്നാൽ ഇത് പ്രഭാകർ പറഞ്ഞു, ഇത് മറ്റുള്ളവർക്ക് ആശ്ചര്യമുണ്ടാക്കുന്നതാണ്, അവർക്ക് ഊഹിക്കാനേ കഴിയില്ലായിരുന്നു. അപ്പൊ അവര് എന്തൊക്കെയാണോ ഒരു അമ്മ കേൾക്കുന്നത് അതൊക്കെ അമ്മയുടെ വയറ്റിലിരിക്കുന്ന ആ കുഞ്ഞിനും കേൾക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ആൾക്കാർ പറയുന്നത് പൊതുവെ എന്താ പറയാ, അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ, ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. ജഗന്നാഥൻ അവരുടെ വയറ്റിലുള്ളപ്പോഴേ ഗുരുമഹാരാജിനെ അറിയിക്കുകയുണ്ടായി. അപ്പൊ ഗുരുമഹാരാജ് പറയുകയുണ്ടായി, അവന് ഭാഗവതം വായിച്ച് കേൾപ്പിച്ചു കൊടുക്കണം. അപ്പോ അത് വേറെ ആൾക്കാരോട് പറഞ്ഞപ്പോ അവര് എന്താ അത്ഭുതം, എന്ത് ആ കുട്ടിക്ക് എന്ത് മനസ്സിലാകാൻ ഭാഗം, അത് അവിടെ ഇംഗ്ലീഷിലാണ് വായിക്കും. ഇംഗ്ലീഷിൽ ഭാഗവതമൊക്കെ വായിച്ചത് അത് ആത്മാവാണ്. അവര് എന്താണ്, എല്ലാവരും ഭഗവാന്റെ അംശമാണ്, എല്ലാവരും എന്താ പറയാ ആ ഒരു ഭഗവാന്റെ ലോകത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ അവർക്ക് ഓർമ്മയുണ്ടാവുന്നവർ. അപ്പോ അവിടുന്ന് പുറത്തു വരുമ്പോഴാണ് പിന്നീട് മറന്നു പോകുന്നത് പലപ്പോഴും. ഇവിടെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന പ്രഹ്ലാദ് മഹാരാജാവ് നാരദമുനിയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് മനസ്സിലാക്കിയിരുന്നു
പുറത്തു വന്നപ്പോഴും അവൻ എന്താണ് നാരദ മുനിയുടെ ഉപദേശങ്ങള് പിന്തുടരുകയുണ്ടായി. എന്നാൽ ഇതൊക്കെ കേട്ടിട്ടുള്ള കയാത് പിന്നീട് ഹിരണ്യകശിപുവിന്റെ അസോസിയേഷനായതോടെ അതൊക്കെ മറന്നുപോയി. അല്ലെങ്കിലും ഹിരണ്യകശിപു ഇതൊന്നും ചെയ്യാനായിട്ട് വിടുകയുമില്ല. പ്രഹ്ലാദ് മഹാരാജാവിന് അത്രയും എന്താ പറയാ ദൃഢമായിട്ടുള്ള പ്രതിജ്ഞ അല്ലെ, എന്ത് തന്നെ വന്നാലും എന്നെ കൊന്നാലും ഞാൻ ഭക്തി സേവനങ്ങൾ ചെയ്യുമെന്നുള്ള ആ ഒരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഹ്ലാദ് മഹാരാജാവിന് യഥാർത്ഥ ജ്ഞാനം ഇവിടെ ഈ ജനിക്കുന്നതിന് മുന്നേ തന്നെ ലഭിച്ചിരുന്നു എന്നാണ് പ്രവാചകർ പറയുന്നത്. അതുകൊണ്ട് ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിശ്വാസം വരില്ല. ഗർഭത്തിലെ ഭ്രൂണം എങ്ങനെയാണ് നാരദമുനിയുടെ വാക്കുകൾ കേട്ടതെന്ന് ഒരുവിനെ ഊഹിക്കാനേ കഴിയില്ല. പക്ഷെ ഇത് ആധ്യാത്മിക ജീവിതമാണ്. ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതിയെ ഒരു ഭൗതികാവസ്ഥയ്ക്കും തടസ്സപ്പെടുത്തുവാനായിട്ട് കഴിയില്ല. ജനിച്ചത് അസുര കുടുംബത്തിലാണ് അല്ലെ. എന്നാൽ ആ ഒരു ശുദ്ധഭക്തന്റെ കാരുണ്യം കൊണ്ട് അല്ലെ, ആ ശുദ്ധഭക്തന്റെ വാക്കുകള് അവനിൽ ഭക്തി വളർത്തുകയുണ്ടായി. ഇതിനെ അഹൈതുകീയ അപ്രതിഹത എന്ന് വിളിക്കുന്നു. ആധ്യാത്മിക ജ്ഞാനസ്വീകരണം ഒരിക്കലും ഒരു ഭൗതികാവസ്ഥയിലും തടസ്സപ്പെടുകയില്ല. ഇത് തുടർന്നു കൊണ്ടേയിരിക്കും. അഹൈതുകീയ അപ്രതിഹത, യാതൊരു തടസ്സങ്ങളുമില്ലാതെ നിരന്തരം ചെയ്യാൻ സാധിക്കും. പ്രഹ്ലാദൻ കുട്ടിക്കാലത്ത് തന്നെ തന്റെ കൂട്ടുകാർക്ക് ആധ്യാത്മികമായ അറിവുകൾ പറഞ്ഞു കൊടുത്തു. തീർച്ചയായും അവർ ഫലപ്രദങ്ങളായിരുന്നു. കുട്ടികളായിരുന്നെങ്കിൽ പോലും നേരത്തെ പറഞ്ഞു അല്ലെ, മറ്റുള്ള കുട്ടികളൊക്കെ പലതരത്തിലുള്ള കളികളിൽ ഏർപ്പെട്ടിരുന്നു, പലതരത്തിലുള്ള കോഴ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടു. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവിന് ഇതിലൊന്നും താല്പര്യമുണ്ടായില്ല. എപ്പോഴും ഭഗവാനെ തന്നെ സ്മരിച്ചു കൊണ്ടുവരികയായിരുന്നു. ഇത് കുട്ടിക്കാലത്ത് മുതലേ പരിശീലിച്ചിരുന്നു. നാരദമുനി പറഞ്ഞിട്ടുള്ള ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചിരുന്നു എന്നാണ്. നാരദമുനി പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞതായിട്ട് യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് അസുരന്മാരായുള്ള കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത്. അവരുടെ ചോദ്യമാണ് അല്ലെ, നീ എങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്? ഉത്തരമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് ഹിരണ്യകശിപു കഠിന തപസ്സനുഷ്ഠിക്കുന്നതിന് മന്ദരാചല പർവ്വതത്തിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഇന്ദ്രന്റെ നേതൃത്വത്തിൽ ദേവന്മാർ യുദ്ധത്തിലൂടെ എല്ലാ അസുരന്മാരെയും കീഴടക്കുന്നതിന് ശ്രമം നടത്തുകയുണ്ടായിരുന്നു. ദേവന്മാരെയും ഇന്ദ്രനെയൊക്കെ നേരത്തെ കുറെ ദ്രോഹിച്ചിരുന്നു ഹിരണ്യകശിപു അല്ലെ. അപ്പോ ഹിരണ്യകശിപു ഇപ്പോഴ് തപസ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴും നല്ലൊരു അവസരമാണ് അവരൊക്കെ ആക്രമിക്കുവാൻ എന്ന് കണ്ടിട്ട് ദേവന്മാര് പോയിട്ട് അസുരന്മാരൊക്കെ ആക്രമിക്കുകയുണ്ടായിരുന്നു. അവർ പറയുന്ന ഒരു ഉദാഹരണം, ആ കഷ്ടം ലോകത്തെ മുഴുവൻ ദുരിതങ്ങളിലായിട്ട് ഹിരണ്യകശിപ്പോൾ ചെറിയ ഉറുമ്പുകളാൽ ഭക്ഷിക്കപ്പെടുന്ന സർപ്പത്തെ പോലെ സ്വഭാവങ്ങളുടെ പ്രതികരണങ്ങളാൽ പരാജയപ്പെടാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ അസുരന്മാർക്കെതിരെ യുദ്ധത്തിന് ഉറുമ്പ് ചെറിയ ജീവികളാണ് അല്ലെ, ചെറിയ സർപ്പങ്ങളൊക്കെ ഇതൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഉറുമ്പുകൾ പോയിട്ട് അതിനെ തിന്നു. അപ്പൊ അവർക്ക് യഥാർത്ഥത്തില് ആ പാമ്പുമായിട്ട് വെച്ച് നോക്കുമ്പോൾ, ഒരു പാമ്പുമായിട്ട് അല്ലെങ്കിൽ ഒരു സർപ്പമായിട്ട് വെച്ച് നോക്കുമ്പോൾ അത്രയും നിസ്സാരമായിട്ടുള്ള ജീവിതം, ചെറിയ ഉറുമ്പ്. അതുപോലെ ഹിരണ്യകശിപു തന്റെ ആ ശക്തിയാൽ അല്ലെ എല്ലാവരെയും വിറപ്പിക്കുകയുണ്ടായി അല്ലെ, എല്ലാവരുടെ മേലും ആധിപത്യം നേടുകയുണ്ടായി. ഇന്ദ്രന്റെ സിംഹാസനം വിട്ടടപ്പിച്ചു. ഇപ്പോ തപസ് ചെയ്യാനായിട്ട് പോയപ്പോൾ ഇതൊരു നല്ല അവസരമായിട്ട് കണ്ടിട്ട് മറ്റുള്ള അസുരന്മാരെയൊക്കെ പരാജയപ്പെടുത്തുകയുണ്ടായി എന്നാണ്. അസുരമുഖ്യന്മാർ ഒന്നിനു പിറകെ ഒന്നായി വധിക്കപ്പെട്ടപ്പോൾ ദേവന്മാരുടെ അത്ഭുതപൂർവമായ ഉദ്യമം കണ്ട് ദൈത്യന്മാർ നാനാദിശകളിലേക്കും ചിതറി പലായനം ചെയ്തു. എങ്ങനെയും ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിച്ച അവർ ഭവനങ്ങളും പത്നിമാരും സന്താനങ്ങളും വളർത്തുമൃഗങ്ങളും ഗൃഹോപകരണങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഒളിച്ചോടുകയുണ്ടായി. ഇന്ന് കാണാം പല രാജ്യങ്ങളും യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ അല്ലെ, അവര് ജീവനും കൊണ്ട് എവിടേക്കെങ്കിലും ഓടിപ്പോകുന്നതാണ് അല്ലെ. അവര് ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും സമ്പത്തും അല്ലെ കുടുംബവും എല്ലാം ഉപേക്ഷിച്ചിട്ട്
ഓടിപ്പോകുന്നതാണ്, രക്ഷപ്പെട്ടു പോകുന്നതാണ് അല്ലെ. ജീവിതം സ്വന്തം ജീവനെങ്കിലും രക്ഷിക്കുവാനല്ല. അതുപോലെ തന്നെ ഇവിടെ ദേവന്മാരെ ഭയപ്പെട്ടിട്ട് എല്ലാ അസുരന്മാരും ഓടി രക്ഷപ്പെടുകയുണ്ടായി, തങ്ങളുടെ വളർത്തു മൃഗങ്ങളെയും വീടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് എന്നാണ് പറയുന്നത്. വിജയികളായ ദേവന്മാർ ഹിരണ്യകശിപന്റെ കൊട്ടാരം കൊള്ളയടിക്കുകയും അതിലുണ്ടായിരുന്നെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ദേവേന്ദ്രൻ രാജ്ഞിയായിരുന്ന എന്റെ മാതാവിനെയും പിടികൂടി. അപ്പൊ എല്ലാവരും ഭടനല്ലേ, ഹിരണ്യകശിപന്റെ ഭടന്മാരും മറ്റുള്ള സേവകരും എല്ലാവരും ഓടി രക്ഷപ്പെട്ടു. ഇനിയിപ്പോ കൊട്ടാരത്തിൽ ആരേ ഉള്ളൂ? പ്രഹ്ലാദ് മഹാരാജാവിന്റെ മാതാവ് മാത്രമേ ഉള്ളൂ, കയാദ് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അവളെ പിടികൂടുകയുണ്ടായി, ആ രാജ്ഞിയെ പിടികൂടുകയുണ്ടായി. ദേവന്മാർ കൊണ്ടുപോകുമ്പോൾ ഒരു കഴുകനാൽ റാഞ്ചപ്പെട്ട ഒരു പക്ഷിയെ പോലെ ഭയചകിതയായി അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. ആ സമയത്ത് യാദൃശികമായി അതുവഴി വന്ന ദേവർഷി നാരദൻ അവളെ ആ അവസ്ഥയിൽ കണ്ടു. അപ്പൊ മറ്റാരും തന്നെ രക്ഷിക്കുവാനില്ല അല്ലെ. ഹിരണ്യകശിപു യുദ്ധത്തിന് പോയി, മറ്റുള്ളവരൊക്കെ ഇന്ദ്രനെ ഭയപ്പെട്ടിട്ട് എല്ലാവരും ഓടിപ്പോവുകയുണ്ടായി. ഇവിടെ അതിന്റെ പുരരി പക്ഷി എന്ന് പറയുന്നത് ഒരു മീൻകൊത്തി പക്ഷി ആയിട്ടാണ് പറയുന്നത്. അപ്പൊ അത് കരയുന്ന രീതിയിൽ കയാദു കരയുകയുണ്ടായി, ഹിരണ്യകശിപുവിന്റെ ഭാര്യ കരയുകയുണ്ടായി. ഇപ്പോൾ നാരദ മുനിയെ കണ്ടുമുട്ടുകയുണ്ടായെന്ന് ആണ്. ഈ ദേവന്മാർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നാരദമുനിക്ക് എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും അറിയാം അല്ലെ. ഓ അവിടേക്ക് നാരദമുനി വരികയും അവരെ അതിൽ നിന്നും തടയുകയും ചെയ്തു എന്ന് പറഞ്ഞു. നാരദമുനി പറഞ്ഞു, അല്ലയോ സുരപതേ, ഈ സ്ത്രീ തികച്ചും പാപരഹിതയാണ്. നീ ഇവരെ ഇങ്ങനെ നിഷ്കരണം വലിച്ചഴിച്ചു കൊണ്ടുപോകരുത്. അല്ലയോ മഹാഭാഗ്യവാനെ, പതിവ്രതയായ ഈ സ്ത്രീ മറ്റൊരാളുടെ പത്നിയാണ്. നീ ഇവരെ ഉടനെ വിട്ടയക്കണം. നാരദമുനി പറയുകയുണ്ടായി, അതിൽ നിന്നും ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷിക്കുകയുണ്ടായി. എന്താണ് ചെയ്യുന്നത്? ദേവന്മാരൊക്കെ കൂടിയിട്ട്, ഇന്ദ്രനൊക്കെ കൂടിയിട്ട് അവളെ വലിച്ചഴിച്ചു കൊണ്ടുപോവുകയാണ്. ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീയാണ് അല്ലെ. അവളെ വലിച്ചഴിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ അപകടം ഉണ്ടാക്കും അല്ലെ. അതുകൊണ്ട് നാരദമുനി അതിനെ തടയുകയുണ്ടായി. ഇവൾ അത്രയും പതിവ്രതയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, മറ്റൊരാളുടെ ഭാര്യയാണ്, ഇവിടെ നീ ഉപദ്രവിക്കരുത് എന്ന് പറയുകയുണ്ടായി. അല്ലെ, ഹിരണ്യകശിപു ആണ് തെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെ. ഹിരണ്യകശിപുവിന്റെ ഭാര്യ ഒരു തെറ്റും ആരോടും പ്രവർത്തിച്ചിട്ടില്ല അല്ലെ. അതുപോലെ അകത്തിരിക്കുന്ന ആ ഗർഭസ്ഥ ശിശുവും ഒരു തെറ്റും ചെയ്തിട്ടില്ല അല്ലെ. അപ്പൊ എന്നാൽ ദേവന്മാര്, പ്രത്യേകിച്ചും ഇന്ദ്രൻ, ഹിരണ്യകശിപുവിനോടുള്ള ആ ദേഷ്യം ഇവരുടെ മേലെ തീർക്കാനായിട്ടാണ് തീരുമാനിച്ചത്. ഇന്ദ്രൻ പറയുകയുണ്ടായി, ദേവേന്ദ്രൻ മറുപടി പറഞ്ഞു, ഈ സ്ത്രീയുടെ ഗർഭത്തിൽ മഹാസുരനായ ഹിരണ്യകശിപുവിന്റെ ബീജമാണുള്ളത്. അതുകൊണ്ട് ആ കുട്ടിയെ പ്രസവിക്കുന്നത് വരെ ഇവർ ഞങ്ങളുടെ നിരീക്ഷണത്തിൽ കഴിയട്ടെ. അത് കഴിയുമ്പോൾ ഞങ്ങൾ ഇവളെ മോചിക്കും. ഇതാണ് നേരത്തെ കംസൻ ചെയ്തിട്ടുള്ള പോലെ അല്ലെ. ദേവകിയുടെ 8ാമത്തെ പുത്രൻ തന്നെ വധിക്കുമെന്ന് അശരീരി കേട്ടത് മുതൽ കംസന് ഭയമായിരുന്നു അല്ലെ. അവിടെ ഈ നാരദമുനി വന്നിട്ട് പറയുകയുണ്ട് അല്ലെ, 1, 2 അങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ 8ാമത്തേതാണ് കംസൻ ദർശിച്ചത് അല്ലെ. നാരദമുനി അവിടെ പോയിട്ട് ഈ ലീലകൾ വേഗത്തിൽ നടക്കാനായിട്ട് നാരദമുനിക്ക് ആഗ്രഹം അല്ലെ. നാരദമുനി അവിടെ പോയിട്ട് പറയുകയുണ്ട്, സാ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ദേവകി ഇപ്പോൾ പ്രസവിക്കും. നിനക്ക് എങ്ങനെ അറിയാം? 8ാമത്തത് എന്താണ് അങ്ങനെ മുതൽ 8, 7, 6 അങ്ങനെ വരുമ്പോൾ അല്ലെ, അത് മുതൽ വരുന്നതാണ് 8ാമത്തത്. അവസാനത്തേതാണോ 8ാമത്തെ ആവോ, ആദ്യത്തെയാണോ 8ാമത്തെ ആവോ, നിനക്ക് എങ്ങനെ അറിയാം? ചിലപ്പോൾ അവസാനം മുതൽ ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ 8ാമത്തത് ഇപ്പം ആദ്യം പ്രസവിക്കുന്ന കുട്ടിയാവാം അല്ലെ. അങ്ങനെ ഒരു
സന്ദേശം കൊടുക്കുകയും കംസനെ ഭയപ്പെടുത്തുകയും ചെയ്ത് അല്ലെ കുട്ടികളൊക്കെ പ്രസവിച്ച ഉടനെ തന്നെ കൊല്ലുകയുണ്ടായി. അതുപോലെ ഇവിടെ ഇന്ദ്രന് ഭയമുണ്ടായി. ഹിരണ്യകശിപു വന്നിട്ട് ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തു. ഇനി ഹിരണ്യകശിപുവിന്റെ മകനായിട്ട് വരുന്നവൻ ഇവനേക്കാളും വലിയ അസുരനായിരിക്കാം. അതുകൊണ്ട് അവനെ ഉടനെ കൊല്ലണം എന്നുള്ള കാര്യം തീരുമാനിച്ചിരുന്നു. ഭാഗത്ത് പറയുന്നു, കയാതുവിന്റെ ഗർഭത്തിൽ മറ്റൊരു ഹിരണ്യകശിപുവാണ് വളരുന്നതെന്ന് ചിന്തിച്ച് സ്വർഗാധിപതി ഇന്ദ്രൻ അവരെ തടങ്കിലാക്കാൻ തീരുമാനിച്ചു. പ്രസവിച്ച ഉടനെ കുട്ടിയെ കൊന്നതിന് ശേഷം അവരെ വിട്ടയക്കാനായിരുന്നു ഇന്ദ്രന്റെ ആലോചന. ചെറിയ കുട്ടീനെ കൊന്നിട്ട് കയാതുവിനെ വെറുതെ വിട്ടേരാം, അതുവരെ ഞങ്ങളുടെ തടവിൽ കഴിയണം എന്നാണ് ഇന്ദ്രൻ ധരിച്ചു വെച്ചത്. എന്നാൽ അവിടെ നാരദമുനി അവിടെ വെച്ചിട്ട് രക്ഷിക്കുന്നതാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, നാരദമുനിക്കറിയാം കയാതുവിന്റെ ഗർഭത്തിലിരിക്കുന്നത് ഭഗവാന്റെ ശുദ്ധഭക്തനാണ്, ആത്മരാജാവാണ്. അപ്പൊ നാരദമുനിയിലൂടെയാണ് ഈ കുട്ടിക്ക് ഭക്തിലതാബീജ് അല്ലെ ഭഗവാനെ കുറിച്ചുള്ള ഉപദേശങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങള് തന്റെ കൂട്ടുകാർക്ക് പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്. നേരത്തെ പറഞ്ഞു നിങ്ങൾക്കും നാരദമുനിയെ സമീപിക്കാം, നിങ്ങൾക്കും ഭക്തിയിൽ വളരാൻ സാധിക്കുമെന്ന് പ്രഹ്ലാദ് മഹാരാജ് തന്നെ പറഞ്ഞു. ഈ നാരദമുനിയാണ് എനിക്കും ഉപദേശങ്ങൾ തന്നിട്ടുള്ളതെന്നാണ്. ഒക്കെ ബാക്കി പറഞ്ഞു. ശ്രീമദ് ഭാഗവതം വിജയ്, പ്രഭുപാദ വിജയ ധർമ്മരാജ് വിജയ്. ഗൗരപ്രേമാനന്ദേ ഹരേ കൃഷ്ണ. സംശയങ്ങളുണ്ടെങ്കിൽ കയർത്താം, ഉണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് ചെയ്യാം. Hare Krishna Prabhuji. Thank you Prabhuji. Hare Krishna. Hare Krishna Prabhuji.